അപ്പോൾ എന്താണ് നെഗ്രേറ കേസ്? ഈ ഒരു സ്പാനിഷ് ആർബിട്രേഷൻ കമ്മിറ്റി മുൻ വൈസ് പ്രസിഡൻ്റായ എൻഡ്രിക്കസ് നെഗ്രേറയ്ക്ക് ബാർസ പണം നൽകിയെന്ന ഒരു ആരോപണമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു കേസിന് തുടക്കം കുറിക്കുന്നത് സ്പാനിഷ് പബ്ലിക്കേഷൻസായ കാന്റീന സാറിൻ്റെ റിപ്പോർട്ടിലൂടെയാണ്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഒരു സ്പാനിഷ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ ഒരു സ്പാനിഷ് ആർബിട്രേഷൻ കമ്മിറ്റിയുടെ മുൻ വൈസ് പ്രസിഡൻറ്റും അതേപോലെ തന്നെ മുൻ റഫറിമാരുടെയും അക്കൗണ്ടിൽ ചില വേരിയേഷൻസ് കണ്ടെത്തി. അതിന് കാരണക്കാരൻ എഫ് സി ബാഴ്സലോണയാണ്. അതായത് എഫ് സി ബാഴ്സലോണ ആ ഒരു 2016 തൊട്ട് 2018 വരെ ഈ ഒരു നെഗ്രേറയ്ക്ക് 1.4 മില്യൺ യൂറോസ് നൽകിയെന്നാണ് പറയുന്നത്. അപ്പോൾ ബാസക്ക് ഈ ഒരു നെഗ്രേറേന 1980 കാലഘട്ടം മുതലേ അറിയാം. ആ ഒരു ടൈമിൽ ബാസയുടെ പ്രസിഡൻ്റ് എന്ന് പറയുന്നത് ഹോസെ ലൂയിസ് നുനസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഉള്ള ടൈമിൽ നെഗ്രേറേനെ അറിയാം. പക്ഷേ നമ്മൾ നെഗ്രേറയായിട്ട് ഒരു ഡീലിംഗ് കാര്യങ്ങളും നടത്തുന്നത് 2000 മുതലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻസ് ആണ് വരുന്നത്. അതായത് ജോൺ ഗാസ്പറും അതേപോലെ തന്നെ ജോൺ ലപ്പോട്ടൊക്കെയുള്ള സമയം മുതൽ ബാസ നെഗ്രേറയ്ക്ക് പണം നൽകുന്നു എന്നാണ് പറയുന്നത്. അതായത് 2001 തൊട്ട് 2018 വരെ 7.3 മില്യൺ യൂറോസ് ബാസ നൽകി എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ ഒരു പണ ഇടപാടിൽ നമ്മുടെ ബർട്ടോമയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ഇറക്കിയിട്ടുള്ളത്. അതായത് ഏകദേശം 1.4 മില്യൺ യൂറോസാണ് ബർട്ടോമയും നെഗ്രേറയ്ക്ക് നൽകിയിരിക്കുന്നത്. സാൻഡ്രോ റോസെല്ലാണെങ്കിൽ ഇതിൻ്റെ പകുതി നൽകിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പറയുന്നുണ്ട്, അതായത് 2001 മുതൽ 2018 വരെ ബാസ 7.3 മില്യൺ യൂറോസ് നൽകിയിട്ടുണ്ടെന്ന്. പക്ഷേ ഡാറ്റ കുറച്ചും കൂടി ക്ലിയറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 2010 മുതൽ 2018 വരെയുള്ള ഡാറ്റാസിൻ്റെ അടിസ്ഥാനത്തിലാണ് 7.3 മില്യൺ യൂറോസ് ഉള്ളത്. കാരണം ആ ഒരു ടൈം പീരീഡ് മുതലാണ് ഡാറ്റാസ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ 2001 മുതൽ 2010 വരെ നടന്ന കാര്യത്തിൻ്റെ ഡാറ്റാസോ കാര്യങ്ങളോ ശരിക്കും പറഞ്ഞാൽ ഇല്ല. 2010 മുതലാണ് റിയൽ ഡാറ്റാസ് ഉള്ളത്. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് തൊട്ട്, 2010 എന്ന് പറയുന്നത് റൊസെല്ലിലുള്ള ടൈം തൊട്ട് ഈ ഒരു ബർട്ടോമയുടെ ടൈം വരെ ബാസ 7.3 മില്യൺ യൂറോസ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്ലിയർ ഡാറ്റ ലഭിക്കാതെയാണ് ചില റിപ്പോർട്ട്സ് ഈ ഒരു നെഗ്രേറ കേസിൽ ജോആൻ ഗാസ്പറിനെയും ജോആൻ ലപ്പോട്ടിനെയെല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു റഫറിമാരുടെ ഡാറ്റ കളക്റ്റിങ് തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ലാലീഗയിലുള്ള ഒട്ടുമിക്ക ക്ലബ്സും ഇത് ചെയ്യുന്നുണ്ട്. റയൽ മാഡ്രിഡ് ആയാലും ഇത് ചെയ്യുന്നുണ്ട്. ഇവിടെ ബാസക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ഇത് വരുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ബാസ നെഗ്രേറയായിട്ട് ഫ്രണ്ട്ഷിപ്പിലായതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു നെഗ്രേറ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സ്പാനിഷ് ആർബിട്രേഷൻ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പവേഴ്സ് ഉപയോഗിച്ച് ബാസക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ട് കൊണ്ടുവന്നതിനോ എന്നൊരു ഡൗട്ട്, അതാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ബർട്ടോമയ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ബാസ ഈ ഒരു നെഗ്രേറയ്ക്ക് പണ്ട് മുതലേ പണം നൽകുന്നുണ്ടായിരുന്നു. അതായത് യോഹാൻ ഗാസ്പറും ലപ്പോട്ടൊക്കെ ഉള്ള ടൈമിലെ പണം നൽകുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു യോഹാൻ ഗാസ്പർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ജോഹൻ ലപ്പോട്ട ആയിക്കോട്ടെ, ഇവരെ രണ്ടുപേരും ഇത് ഡിനൈ ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സാണ് നൽകുന്നത്. പിന്നെ തെബസ് ആണെങ്കിൽ ഈ കഴിഞ്ഞ ജനുവരിയിൽ നടന്ന ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അദ്ദേഹം ഈ ഒരു ടെക്നിക്കൽ കമ്മിറ്റിയായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് റെസ്പോൺസ് എന്ന് വെച്ചാൽ അവർ ബാസക്ക് ഫേവറായിട്ടുള്ള രീതിയിൽ പോയിട്ടില്ല, ന്യൂട്രലായിട്ട് തന്നെയാണ് നിന്നത് എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എവിടെയും ഒരു എവിഡൻസ് കിട്ടുന്നില്ല. അതായത് ഈ ഒരു നെഗ്രേറ കേസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എവിഡൻസ് എവിടെയില്ല. ഫുൾ അസംഷൻസും കാര്യങ്ങളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന റിപ്പോർട്ട് പോലും, അതായത് ഈ ഒരു സ്പാനിഷ് പബ്ലിക് പ്രോസിക്യൂട്ടർ അവരുടെ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷനിൽ നിന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു നെഗ്രേറ കേസിൽ ബർട്ടോമയും അതേപോലെ തന്നെ സാൻഡ്രോ റോസെല്ലിയും പണം നൽകി എന്നാണ്. പക്ഷേ അതിന് എവിഡൻസ് ഇല്ല, അവരുടെ അസംഷൻസ് മാത്രമാണ് അത്. എവിഡൻസ് ഇതുവരെയായിട്ട് അവർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു നെഗ്രേറ കേസ് തെളിയുന്നത് വരെ ബാസക്കൊരു ബ്ലാക്ക് മാർക്കാണ്. അതായത് പണം നൽകിയിട്ട് ടൈറ്റിൽസ് നേടി എന്നൊരു ചീത്ത പേര് ഈ ഒരു നെഗ്രേറ കേസ് കാരണം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ലീഗൽ ബാറ്റിലേക്ക് പോകേണ്ടി വരും. കാരണം സ്പാനിഷ് പ്രോസിക്യൂട്ടർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ടൈം എടുത്തിട്ടായിരിക്കും ഇതിൻ്റെ റിസൾട്ടൊക്കെ വരാൻ പോകുന്നത്.
എന്തായാലും ഇതുവരെയായിട്ടും ഈ ഒരു പ്രോസിക്യൂട്ടറിന് ഒരു എവിഡൻസ് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ആകെയുള്ളതെന്ന് വെച്ചാൽ സസ്പീഷ്യസ് ആയിട്ടുള്ള അലിഗേഷൻസ് മാത്രമാണ്. ഇപ്പോൾ പറഞ്ഞു തരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് ടൈം എടുത്തിട്ട് ഇതിൻ്റെ റിസൾട്ട് വന്നാലും അത് വിൻ ചെയ്യാൻ പോകുന്നത് ബാസയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എവിഡൻസ് ഇല്ല, പ്രോസിക്യൂട്ടറിന് എവിഡൻസ് ഇല്ല ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അതായത് നെഗ്രേറ കേസിൽ ബാസ ഉണ്ട് എന്ന് തെളിയിക്കാൻ പറ്റുന്ന എവിഡൻസ് ഇല്ല, ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. ഇനി കിട്ടുകയാണെങ്കിൽ ബാസക്ക് എന്തായാലും ഒരു ഫൈനും വരും, സാൻഡ്രോ റോസലിയും അതേപോലെ തന്നെ ബർട്ടോമയും ജയിലിൽ പോകേണ്ടി വരും, ഇതന്നെയായിരിക്കും വരാം. അപ്പോൾ ടൈം എടുത്തിട്ട് നമുക്ക് അറിയാൻ സാധിക്കും, അതായത് ഈ ഒരു നെഗ്രേറ കേസിൽ ബാസ ഉണ്ടോ ഇല്ലയോ, ഈ ഒരു കേസ് ഉണ്ടോ എന്നത് നമുക്ക് ഭാവിയിൽ അറിയാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ.